ഒരു കുഞ്ഞുപോലുമില്ലാത്ത ശ്മശാന മുഖതയിലൊരു ഓഫീസ്. ആ ഓഫീസിനുള്ളിൽ ചിലർ കാലെടുത്ത് വയ്ക്കുന്നു. സന്തോഷകരമായ ഒരു ജീവിതം പ്രതീക്ഷിച്ച് അങ്ങോട്ടേക്ക് കടന്നു വന്നവരെ കാത്തിരുന്നത് വിധിയുടെ വിളയാട്ടം. ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിലൂടെയുള്ള നൂൽപാലത്തിലൂടെ സഞ്ചരിക്കാൻ വിധിക്കപ്പെട്ട ചില യുവാക്കൾ, അവരുടെ ജീവിതമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനിയുള്ള നാളുകൾ എണ്ണപ്പെട്ടതാണ്. ചോര ചിന്തുന്ന ഭയാനകമായ കഥകൾ അറിയാൻ ഇനിയുള്ള യാത്രയിൽ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. മാത്രമല്ല ഞാൻ ഒരു ടൂർ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലും ഇട്ട് നാലുപേരെ കാണിച്ചൊരു ഷോ കാണിക്കാന്ന് വിചാരിച്ച സമ്മതിക്കരുത്. അയ്യാ, അവനൊരു സോഷ്യൽ മീഡിയയിൽ അയക്കൂ. ഒരു പണിയും ചെയ്യാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അടവല്ലാടത്. പിന്നെ നീ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ ഓഫീസിൽ നീ ഞാൻ ഒരേ ഡെസിഗ്നേഷനാ. പിന്നെ സാറിനും ഇതൊക്കെ ചുമക്കാം. ഓക്കെ, എന്ത് ചുമടെടുത്താലും ഒരിക്കലും ഇല്ല. അളിയും നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ അത്യാവശ്യത്തിന് ആരെങ്കിലും കോൾ ചെയ്ത് ആരാ അറ്റൻഡ് ചെയ്യും? അതിനിപ്പോ ഇവിടെ ആരോ കോൾ ചെയ്യാൻ. എടാ, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യടാ, ആരെങ്കിലും ഒക്കെ വിളിക്കുമായിരിക്കും. നിന്റെ പ്രശ്നം എന്താ പറ? എന്റെ പൊന്നാളിയ, ഒന്നാമത്തെ കിളി പറഞ്ഞു നിൽക്കുക. എനിക്കറിയോ, ബോളിവുഡിൽ അറിയപ്പെടുന്നൊരു സംവിധായകനാകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുംബൈയിലേക്ക് വന്നത്. വീട്ടിലൊക്കെ തള്ളി മറിച്ച് മുംബൈയിൽ ജോലിക്ക് വന്നപ്പോൾ ദേ അവിടെ നിന്ന് എല്ലാവരും കൂടി കുറ്റിയും പറിച്ച് കേരളത്തിലേക്ക് വരുന്നത്. എന്ത് ചെയ്യാനാ എടാ? ബോളിവുഡ് സിനിമ കയറുന്ന സ്വപ്നം പോട്ടെ എന്ന് വെക്കുക. എടാ, മുംബൈയിൽ എനിക്കൊരു ബോളിവുഡ് സിനിമ പോലും കാണാൻ പറ്റിയില്ലടാ. എടാ, ഇതിപ്പോ എച്ച് ആർ പണി നിന്നിട്ടല്ലേ നമ്മളൊക്കെ ഇങ്ങോട്ട് വരേണ്ടി വന്നെ. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ എന്തായാലും നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം നിന്നെ ബോംബെയിലോട്ട് പറഞ്ഞു വിടാം. നമ്മളെ പോരെ. അല്ല, അത് പറഞ്ഞപ്പോ മൂന്നാമത് എത്തണ്ടല്ലോ. അത് അവനോടെ അവന്റെ കാൽ ഇനി അതും കൂടെ എന്റെ അടുത്ത് ചോദിക്കും. എടാ വാ, നമുക്ക് നോക്കാം. വാ. നീ എതുക്ക് ഇപ്പിടി എല്ലാം പേസുറേ? വേലക്കാരിയായിരുന്നാലും നീയേ മോഹ വല്ലീനെ എത്തന തലവനാ ചൊല്ലിയിരിക്കും. കണ്ടിപ്പാ ഞാൻ മുംബൈക്ക് തിരുമ്പി വരും. അതുക്കപ്പുറം തന്നെ നമ്മ കല്യാണം. ഓക്കേവാ? നീ ധൈര്യമായൊരു സംഭവം. ആമാ, എനിക്ക് കൊഞ്ചം വേലയായിട്ട് ഞാൻ അപ്പുറം കൂപ്പിടേ. ഓക്കെ ചെല്ലോ, ബായ്. നോക്കിയിരുന്നു, ഇപ്പൊ വിളിക്കാം. ആഹാ, രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലേ. എടാ, മുംബൈന്ന് എത്തിയിട്ട് കുറെ കാലായില്ലേ, ഇനിയെങ്കിലും ആ തമിഴത്തി കൊച്ചിന് നീ സമാധാനം കൊടുത്തൂടെ. എടാ, അതിന് ഞാനല്ല സമാധാനം കൊടുക്കാത്ത, അവൾ എനിക്കല്ല സമാധാനം തരാത്ത്. ഇതിപ്പോ അവളുടെ അനിയത്തിന്റെ നമ്പർ എന്നാ വിളിച്ചു പോയത്, അതാണ് ഞാൻ എടുത്തത്. അപ്പൊ അതിനിടയ്ക്ക് നീ എന്റെ അനിയത്തി മുളച്ച അതിനൊരു ബാക്കപ്പിന് വേണ്ടിട്ട്. പുതുവർഷമായിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്ത് തുടങ്ങാന്ന് വിചാരിച്ചത്. ഇവന്മാരെ കൂടെയൊക്കെയാണ് ഈശ്വര ഞാൻ ജോലി വേണ്ടി വന്നത്. മാന്യ, നമ്മുടെ ഓഫീസിലെ പഞ്ചാബുകാരി ഗുർമിത് വിളിച്ചിരുന്നു. എന്നെ ചോദിച്ചിണ്ടാവല്ലോ അല്ലേ? അന്നേ എനിക്ക് അറിയരുത്, ഞാൻ നാട്ടിൽ പോവാന്ന് പറഞ്ഞപ്പോളെ അവള് മുഖത്ത് വിഷമുണ്ടായിരുന്നല്ലേ. അവള് വിളിച്ച അതിനല്ല, അവളുടെ അമ്മയ്ക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കരുതെന്ന് പറയാന. അവളുടെ അച്ഛനാണ് പോലും ഫേസ്ബുക്ക് ഹാൻഡിൽ ചെയ്യുന്നത്. തൽക്കാലം പഞ്ചാബ് യൂസ് പാർട്ട് ടു കൊച്ചിയിൽ ഉണ്ടാക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ കയ്യോടെ വെച്ചുമിട്ടായി. കുറച്ച് പഞ്ചാബി ചോദിച്ചു പഠിക്കാൻ എന്നിട്ടാണ് ഇവനൊക്കെ എന്നെ ഉപദേശിക്കാം. ബാങ്കോക്കിൽ ഒരു കുട്ടീനെ ഞാൻ നോക്കുന്നുണ്ട്. പാൻ ഇന്ത്യ മാറ്റി പാൻ വേൾഡ് ആക്കാം. എന്തോ എനിക്ക് ആകാൻ പറയേണ്ട കാര്യമില്ല. അതെ, ഇവിടെ കുറച്ച് ബാക്കി പരിപാടികളുണ്ട്, അത് ചെയ്ത് കയറാൻ രണ്ടും കൂടെ വന്നാലേ പറ്റുള്ളൂ. വരൂ, എനിക്കൊരു കോൾ കൂടി ഉണ്ട്. കോൾ ഉണ്ടല്ലേ, ആ ഫോൺ ചേർത്ത് വിളിച്ച് നീ കോൾ ചെയ്യൂ. ഇല്ലല്ലോ. എടാ, എനിക്ക് ഇന്നത്തെ ദിവസം പണിയെടുക്കാൻ വയ്യേന്. എടാ, എനിക്കൊരു സംശയമുണ്ട്. നമ്മൾ ആദ്യമേ ഇങ്ങോട്ട് ഓഫീസിലേക്ക് പറഞ്ഞയച്ചത് ചുമട്ടുകൂലി ലാഭിക്കാനാണോ എന്നൊരു തോന്നൽ. അത് തോന്നലൊന്നും വേണ്ട, അത് സത്യം തന്നെയാണ്. നമ്മുടെ മൊയലാളി ഉണ്ടല്ലോ ആ മഹേ, അങ്ങേര് പാവങ്ങളെ പീണയില് പി എച്ച് ഡി എടുത്താടാ. എന്ത് ചെയ്യാനാ, പണ്ട് ബോംബെ ഓഫീസിൽ എന്തൊരു സുഖമായിരുന്നു, തിരിക്കുന്നിടത്ത് ചായ. ശരിയാടാ, എത്ര നല്ല കുട്ടികളായിരുന്നു അല്ലേ, വിവിധ സ്റ്റേറ്റ് വിവിധ ഏജ് കാറ്റഗറി. ഇനിയിപ്പോ നമ്മള് മൂന്നുപേരും കൂടെ ഇങ്ങനെ വട്ടത്തിരുന്ന് നോക്കി ഇരുന്നാ. അല്ലടാ, നമ്മളിവിടെ സ്ത്രീ സമീപം ഇല്ലാണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് നരകിച്ച് നരകിച്ചേ നമ്മളെല്ലാം ഹോമോസാപ്പിയൻസ് ആയി പോവാൻ എന്റെ പേടി. ഹോമോസാപ്പിയൻ
പോടാ, അത് ഹോമോ സെക്ഷുവൽ ഹോമോ സാപ്പിയൻ എന്ന് പറഞ്ഞ മനുഷ്യന്മാരെ തന്നെ നടത്തും. മനുഷ്യന്മാരാണല്ലോ ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഓക്കെ ശരി ശരി, താങ്ക് യു. എന്തോടാ എന്റെ പൊന്നളിയാ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ട്. ഈ മരുഭൂമിയിൽ ഒരു മഴ പെയ്യാൻ പോകുന്നു. നമ്മുടെ ഓഫീസിലേക്ക് പുതിയൊരു ഇന്റേൺ വരുന്നു. ഒരുത്തനല്ല, പെണ്ണ് മീരാ വാസുദേ. ഈ മരുഭൂമിയിൽ മഴ പെയ്യാൻ പോണളിയാ. എടാ, ഈ മഴയത്ത് നനഞ്ഞ് പനി പിടിച്ചാലും കുഴപ്പമില്ല. നീ ഇവിടെ മഴയും പനി പിടിച്ചിരുന്നു, അവളെ കാര്യം ഞാൻ തോക്കോളാം. തുറന്നിടാ നമ്മുടെ മീരിക്ക് ഈ ഓഫീസിന്റെ എല്ലാ വാതിലുകളും. എടാ, ഞാൻ തുറക്കും, ഞാൻ തുറക്കും.